ണ്ടല്ലോ വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഒരു സ്ഥലത്തും കണ്ടു കാണില്ല. ഇപ്പൊ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇനിയിപ്പോ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ടിപ്പ് നിങ്ങൾ കണ്ടു കാണില്ല. കാരണം വരുന്നത് കൊണ്ടല്ല, ഇത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു ഐഡിയ ആണ്. അതായത് ഒട്ടും അറിയാത്തവരൊക്കെ ചുരിദാർ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ആം ഹോളിന്റെ ഭാഗം. അതായത് കൈക്കുഴി ചെയ്യുമ്പോൾ കറക്റ്റായി കിട്ടിയില്ലെങ്കിൽ അറിയാലോ, ചുരിദാർ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ചെസ്റ്റിന്റെ പോർഷനിൽ ഇഷ്ടംപോലെ തുണി ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി നിൽക്കും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് എങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് എളുപ്പത്തിൽ കൈക്കുഴി കട്ട് ചെയ്യാമെന്നാണ് പറയാൻ പോകുന്നത്. ഒരു ചുരിദാറിനെ സംബന്ധിച്ച് ഏറ്റവും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കൈക്കുഴി എന്ന് പറയുന്നത്. അപ്പോൾ അതെ, ഞാനിവിടെ ഒരു കഷ്ണം തുണി ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഉണ്ടെങ്കിൽ സെയിം അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇട്ടേച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു തുണിയിൽ മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. അതായത് ബാക്ക് പോർഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഇടുമല്ലോ, ഇത് ഫ്രണ്ട് ഇത് ബാക്ക്, അങ്ങനെ അങ്ങോട്ട് മടക്കി ഇട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കിതിൽ ഷോൾഡറും അതുപോലെ ആം ഹോളിൻ്റെ ലൈനും ചെസ്റ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം, എന്നിട്ട് കാണിച്ചിട്ടാ കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ, നമ്മളുടെ ഷോൾഡറിൻ്റെ പകുതി ഒന്ന് മാർക്ക് ചെയ്യാം. 14 ഷോൾഡറിൻ്റെ പകുതി. അപ്പോൾ ഞാൻ ദാ ഇവിടെ 7 ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തേക്ക് എത്ര ഇഞ്ച് ആണോ നിങ്ങൾ ആം ഹോൾ എടുക്കുന്നത് അത് നേരെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ദേ ഇവിടെ 6.5 ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന പോലെ തന്നെ സ്ട്രെയിറ്റ് ഒരു ലൈൻ, ഈ ടേപ്പ് മാറ്റാതെ തന്നെ ഞാൻ എന്താ മുകളിലേക്ക് ഇങ്ങനെ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ചെയ്യാൻ പോകുന്നത് എന്താ, ഇപ്പോൾ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. 6.5 സെൻറ്റർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ടേപ്പ് ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കി വെച്ചു. അപ്പോൾ നമ്മൾക്ക് ഇതാ ഇവിടെ ഇതിൻ്റെ സെൻറ്റർ കിട്ടി. അപ്പോൾ നിങ്ങൾ കൂടുതലും പേരും ഈ ഒരു ഭാഗമൊക്കെ ചെയ്യുമ്പോൾ ആം ഹോൾ കർവ് അല്ലെങ്കിൽ ഫ്രഞ്ച് കർവ് ഒക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത് അല്ലേ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ പറയുന്ന ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ബോഡിക്കൊത്ത ആം ഹോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മൾക്കിവിടെ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതുപോലത്തെ ഒരു സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് നീട്ടി ഇതുപോലത്തെ ഒരു ലൈൻ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾക്ക് വേണ്ട ചെസ്റ്റിനെ കൂടെ 2 തൈകൾത്തും കൂടി ചേർത്തിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് 36 അളവിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 36 കാൽ ഭാഗമായിരിക്കണം നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ വരുന്ന അളവാണ് 9". ഈ 9 ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ തയ്യൽ തുമ്പാണ് കേട്ടോ, അത് ബാധകമല്ല. അതുകൊണ്ട് ഞാനിവിടെ ഇത് മാർക്ക് ചെയ്യുന്നില്ല, വളരെ പൊടിക്കേ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഇതും കൂടി കറക്റ്റ് മാർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ നിന്നായിരിക്കും ഞാനിപ്പോൾ പറയാൻ പോകുന്ന ആ ഒരു ട്രിക്ക് ഫോളോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്നും മാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് വേണ്ട അളവാണ് ഈ കാണുന്നത്. കറക്റ്റ് നമ്മളുടെ ചെസ്റ്റിൻ്റെ അളവിലേക്കായിരിക്കണം ഈ ആം ഹോളിൻ്റെ ഭാഗങ്ങളൊക്കെ വരച്ചു കൊടുക്കേണ്ടത്. തയ്യൽ തുമ്പ് ഉള്ളിൽ നമ്മൾ ഇടുന്ന തുണി മാത്രമാണ്, അതൊരു ബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ. ഇനി ഇതിൽ ചെയ്യേണ്ടത് ഈ ലൈൻ മുകളിലേക്ക് ഇങ്ങനെ വരക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഒന്ന് യോജിപ്പിക്കുക. ഇവിടെ ഒരു ബോക്സ് പോലെ നമ്മൾക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഷേപ്പ് കിട്ടാത്തതൊക്കെയാണ് നിങ്ങൾ പലർക്കും ഉള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ഈ ആം ഹോളിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു, അത് കഴിയുമ്പോൾ കറക്റ്റ് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്തു, അതിവിടെ ഇങ്ങനെ ഒരു ബോക്സാക്കി വരച്ചു കൊടുത്തു. കറക്റ്റ് സ്ക്വയർ അല്ല, നമ്മൾക്ക് എന്താ പറയുക, ഇതുപോലത്തെ ഒരു നീളത്തിലെ ചതുരമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താ, ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. എന്താ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരക്കുക, എന്നിട്ട് വേണം നമ്മൾക്ക് ഇതൊന്ന് ഷേപ്പാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വരച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ സെൻറ്റർ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക, എന്നിട്ട് നേരെ ഇത് ഇങ്ങനെ അങ്ങോട്ട് വരക്കാം. സെൻറ്റർ മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾക്കിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ക്രോസ് ലൈനും കൂടി കൊടുക്കുവാണെങ്കിൽ നമ്മൾക്കിതിൻ്റെ സെൻറ്റർ കിട്ടി. ഇനി ചെയ്യേണ്ടത് എന്താ, ഈ ഭാഗമാണ് നമ്മൾക്ക് വരുന്ന ആം ഹോളിൻ്റെ അളവ്. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തു, പിന്നെ ഇങ്ങനെ കട്ട് ചെയ്തു, അങ്ങനെ ചെയ്യരുത്. എല്ലാത്തിനും ഒരു ഷേപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആ ഷേപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇരുന്നാൽ മതി. കൈക്ക് നമ്മളിവിടെ നിന്ന് നേരെ ഇങ്ങനെ ഒന്ന് വരിക, എന്നിട്ട് ഈ ഭാഗം വരുമ്പോണ്ടല്ലോ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചരിക്കുക. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ചരിച്ച്
നേരെ ഈ ഭാഗത്ത് വന്ന് പിന്നെ ഇവിടെ വരുമ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഒരു ഷേപ്പ് ഇതാ ഇതുപോലെ ഒരു ഷേപ്പ് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ആം ഹോള് റെഡി ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ മനസ്സിലായില്ലേ? ഇതാണ് നമ്മളുടെ ബാക്കിലെ ആം ഹോൾ ആണ് ഈ കാണുന്നത്. ഇനി നമ്മൾക്ക് ഫ്രണ്ട് ആം ഹോൾ ഒന്ന്. അപ്പൊ ഞാൻ ഇതൊന്ന് ജസ്റ്റ് വെട്ടിക്കാണിക്കാൻ പോവാണ് കേട്ടോ. വെട്ടുമ്പോഴേ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിനൊരു ഷേപ്പ് ഇല്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചുതരാം. ഇതാ ഇവിടം വരെ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പൊ ഇതാ ഇവിടെ വെച്ച് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് ബാക്കും ഫ്രണ്ടും ഇതുപോലെ തന്നെ ചെയ്യാം. എന്നിട്ട് ഫ്രണ്ട് മാത്രം നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്താൽ മതി. ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു. ആം ഹോൾ ആണ് നമ്മളൊരു ഫ്രഞ്ച് കർവോ ഒന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് പഠിച്ച ഒരാളെ സംബന്ധിച്ച്. ഇപ്പൊ നമ്മൾക്ക് അത്യാവശ്യം നല്ല പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വരക്കും, ഈ ലൈനും വരക്കും, ഈ ലൈനും വരക്കും. നമ്മൾ നേരെ ഇങ്ങനെ അങ്ങോട്ട് വരച്ചു പോകും. പക്ഷെ ഇതൊരു അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതെ ഇങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം തുണി നമ്മൾക്ക് ഇവിടെ കൂടി വരിക. അപ്പൊ എന്ത് പറ്റും, നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ കുടുക്കങ്ങൾ ഇങ്ങനെ കൂടി പോകും കേട്ടോ. അപ്പൊ ഇതുപോലെ വേണം ഒരു ബോക്സ് ആക്കിയിട്ട് ക്രോസ് ആയിട്ടൊരു ലൈൻ വരക്കാം. എന്നിട്ട് ഈ സെൻറ്ററിൽ കൂടി വേണം നമ്മൾക്ക് ഇതിങ്ങനെ ഒന്ന് വരച്ചു പോവാൻ. ഇതിപ്പോൾ എത്ര ഇഞ്ച് ഉണ്ടെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിപ്പോൾ 1.5 ഇഞ്ചാണ് ഈ ഒരു വിഡ്ത് ഉള്ളത്. ഇത് ബാക്കാണ്. ഇനി ഫ്രണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട് ചെയ്യുമ്പോൾ ഈ ഒരു ലെവൽ കണ്ടോ, ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഫ്രണ്ട് ചെയ്ത് കാണിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ബാക്കിൽ നിന്ന് ഒരു പീസ് അങ്ങോട്ട് എടുത്ത് മാറ്റുക. എന്നിട്ട് ഇതിൻ്റെ മീതൊക്കെ തന്നെ ആ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് ചെയ്യാം. അത് ചെയ്യുമ്പോൾ ദാ നേരെ ഈ ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ കൊണ്ടുവരിക. അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകരുത്, ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് വീണ്ടും ദാ ഇങ്ങോട്ടേക്കൊന്ന് യോജിപ്പിക്കുക. താഴേക്ക് പോകരുത്, ഓക്കെ. ഇങ്ങോട്ട് തന്നെ യോജിപ്പിക്കുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലെ ആം ഹോളും കൂടെ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടും നമ്മൾ ഇത്രയധികം കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾക്ക് കുടുക്കം ഉണ്ടാവില്ല, ബാക്കിൽ നല്ല സ്പേസ് ഉണ്ടാവുകയും ചെയ്യും. ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഷേപ്പ് ഇല്ല, ഭംഗിയാവുന്നില്ല, കറക്റ്റ് ആവുന്നില്ല, കുടുക്കം കൂടുതലാണ് അങ്ങനെയൊന്നും പറയരുത്. ഇതേപോലെ ഒരു സ്ക്വയർ ഒരു ബോക്സ് വരച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒരു ക്രോസ് ലൈൻ വരക്കുക. അതിൻ്റെ സെൻറ്ററിൽ കൂടെ അടിക്കണം. കൈയും കൂടെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ അത് 2-3 തവണ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. ആ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വന്ന് നേരെ ഇങ്ങനെ കുഴിച്ചിങ്ങനെ പോകുന്ന ആ ഒരു ഷേപ്പ് 2-3 തവണ ഇങ്ങനെ ഒന്ന് വരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് കിട്ടിക്കോളും കേട്ടോ. ഇങ്ങനെ വരച്ചു പോകരുത്. അതായത് നമ്മളിവിടെ ഒരു ലൈൻ വരച്ചില്ലേ, അങ്ങനെ വരച്ചു പോകരുത്. അത് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറെക്കുറെ നമ്മുടെ ഈ പ്രശ്നം നമ്മൾക്ക് പരിഹരിച്ച് കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തവർക്ക്, അതായത് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും പഠിക്കട്ടെ, നമ്മൾക്ക് കിട്ടി, നമ്മൾക്ക് മാത്രം മതി, ആ ഒരു ചിന്ത പാടില്ല. മറ്റുള്ളവർക്ക് ഈ വീഡിയോ എത്തിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്, ഡെയിലി നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈലറിംഗ് ക്ലാസ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇഷ്ടമുള്ളവർ, അറിയാത്തവരൊക്കെയാണ് ടൈലറിംഗ് പഠിക്കാൻ ഇഷ്ടമുള്ളവർ, പുറത്തൊക്കെ പോയി പഠിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ക്ലാസ്സിൽ വരും കേട്ടോ. വേറെ ഒന്നും അതിന് ചെയ്യാനൊന്നുമില്ല. ഫീസോ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓൺലൈനോ ഒന്നുമല്ല, നമ്മൾക്ക് യൂട്യൂബ് വഴിയാണ്. ഇഷ്ടമുള്ളപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് കാണാം. എല്ലാ ദിവസവും കറക്റ്റ് ടൈം പറയുന്നില്ല, ഏതെങ്കിലുമൊക്കെ ഒരു ടൈമിൽ ഉണ്ടാവും. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്താൽ മതി. അടുത്തുള്ള ഒരു ബെല്ലൊന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഫോണിലിങ്ങനെ മെസ്സേജായിട്ട് വന്ന് കിടക്കുന്നുണ്ടാവും ക്ലാസ്സിനെ പറ്റിയിട്ടൊക്കെയുള്ള. അപ്പോൾ ശരി, താങ്ക് യു സോ മച്ച്.